എല്ലാവർക്കും തേജസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വിന്താലു. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ചിക്കൻ ഒരു 1.25 കിലോ മുറിച്ചത്, 3 മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്തത്, 2 ടേബിൾ സ്പൂൺ തക്കാളി പ്യൂരി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എണ്ണ, 1 കപ്പ് ചൂടുവെള്ളം, 1 ടീസ്പൂൺ ജീരകപ്പൊടി, അല്പം ഉലുവാപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ചിക്കൻ സ്റ്റോക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, ഇത് ഓപ്ഷണലാണ്. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 കപ്പ് വിനിഗർ, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 പൊട്ടറ്റോ മുറിച്ചത്. അപ്പം ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെക്കാനുള്ള സാധനങ്ങൾ നമുക്ക് ആദ്യമേ വിനിഗർ ഒഴിക്കുന്നു. അതിലേക്ക് തക്കാളി അരച്ചതും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ജീരകപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉലുവാപ്പൊടി എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചിക്കനിൽ, അപ്പോൾ ഇത് ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്തു. ഇനി നമുക്കിത് ചിക്കനിലേക്ക് ചേർത്ത് ചിക്കനിൽ നന്നായിട്ട് തൂത്ത് നമുക്ക് വെക്കാം. ഒരു 5 മിനിറ്റ്. ആ സമയം കൊണ്ട് നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. അരപ്പ് നന്നായി പിടിച്ചിരിക്കത്തക്ക പോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അതവിടെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ചിക്കൻ നന്നായിട്ട് അരപ്പെല്ലാം പിടിച്ചിരിക്കത്തക്ക പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ സവോള ചേർത്ത് വഴറ്റണം. ചൂടായ എണ്ണയിലേക്ക് സവോള ഇട്ട് നന്നായി സവോളയും കറിവേപ്പിലയും ചേർത്ത് വഴറ്റുക. ഇത്തിരി ഉപ്പ് ചേർക്കുക, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. നന്നായിട്ട് വഴറ്റുക. ഇതിൻ്റെ കളറ് പതുക്കെ മാറി വരുമ്പം ഒരു 3-4 മിനിറ്റ് നമുക്കിത് വഴറ്റാം. നമ്മുടെ സവോള വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ മിക്സ് ചെയ്ത് അരപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് 2-3 മിനിറ്റ് ഇളക്കാം. അരപ്പ് നന്നായിട്ട് ആവുന്നോളം വരെ ചിക്കനും
മിക്സ് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് അപ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടെ ചേർക്കുകയാണ്. അത്യാവശ്യം വലിപ്പത്തിലാണ് മുറിച്ചിരിക്കുന്നത് ഇത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 7 തൊട്ട് 10 മിനിറ്റ് വരെ നമുക്ക് ഇത് വേഗം വേണ്ടി വെക്കാം. അതിലേക്ക് അല്പം ചിക്കൻ സ്റ്റോക്കാണ്, അത് ആവശ്യമില്ല, നിങ്ങൾക്ക് ഓപ്ഷണലാണ്. വെള്ളം വേണ്ടവർക്ക് വെള്ളം ചേർക്കാം, നല്ല ഡ്രൈ ആയിട്ടിരുന്നാൽ മതി. ഇതിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് കുരുമുളക് പൊടി ഉപ്പും ചേർത്ത് വേവിച്ച ചിക്കൻ്റെ വെള്ളമാണ്. ഇനി നമുക്കിത് ഒരു 7 തൊട്ട് 10-12 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം വേകാനായിട്ട്. അപ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് ചാറ് നന്നായിട്ട് കുറുകി വരും. മൂടി വെക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചിക്കൻ വെന്ത് ചാറൊക്കെ ഒരുവിധം കുറുകി, ഉപ്പും പുളിയൊക്കെ നോക്കിയായിരുന്നു, എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പം ചിക്കൻ വിന്താലു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നാനിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലൊരു ഡിഷാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ്സ് അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താങ്ക് യു.